നമസ്തേ മക്കളെ, എല്ലാവർക്കും സുഖാണല്ലേ? ഇന്നത്തെ ടീച്ചർ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയെ പറ്റി പറയാനാണ്. ഇന്ന് നവംബർ 1 കേരളപ്പിറവിയാണ്. നമ്മൾ നമ്മുടെ എല്ലാവരുടെയും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറില്ലേ? അതുപോലെ തന്നെ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിന് ഇന്ന് 64 വയസ്സ്. കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ട ദിവസം, അതായത് കേരളം എന്ന സംസ്ഥാനം വന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളെല്ലാവരും കേരളപ്പിറവി ആഘോഷിക്കുന്നത്. അപ്പൊ ടീച്ചറിവിടെ കൊച്ചു കഥ, ചെറിയൊരു കഥ കേരളത്തെ പറ്റി പറയാൻ പോവുകയാണ്. ഓക്കെ, നോക്കൂ, എത്ര സുന്ദരമായിട്ടാണ് നമ്മുടെ കേരളം അല്ലേ? കാടും മേടും കുന്നും പുഴയും കായലും ഒക്കെ ഉണ്ട്. എന്ത് നല്ല ഭംഗിയാണ്. പക്ഷേ ഈ കേരളം എന്ന പേര് എങ്ങനെയാണ് വന്നത് നമുക്കറിയണ്ടേ? കേരളത്തെ പറ്റി ഒരുപാട് കഥകളുണ്ട്. അതിൽ നിന്ന് ടീച്ചർ ചെറിയൊരു കഥ പറഞ്ഞു തരാം. ഹിന്ദു പുരാണ പ്രകാരം മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ എന്ന മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താ ചെയ്തെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ മഴു കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ കടലിൽ നിന്നൊരു കര ഉണ്ടായി. അത് കേരളമാണെന്നാണ് പഴമക്കാർ പറയണത്. മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ കോക്കനട്ട് ട്രീസ് കാണുന്നില്ലേ? ആ കോക്കനട്ട് ട്രീസിന് എന്താ പറയുക? കേരവൃക്ഷങ്ങൾ. ആ കേരവൃക്ഷങ്ങൾ അല്ലെങ്കിൽ കോക്കനട്ട് ട്രീസ് ഇല്ലേ, അത് നിറഞ്ഞു നിൽക്കുന്ന നാടിനെ കേരളം എന്നാണ് പറഞ്ഞിരുന്നത്. കേരളം എത്ര സുന്ദരമാണെങ്കിലും കേരളത്തിൽ തനതായ കലാരൂപങ്ങളുണ്ട്. അതിൽ ശാസ്ത്രീയ കലകൾ ഏതൊക്കെയാണെന്നറിയോ? മോഹിനിയാട്ടം, കഥകളി, ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി. ഇവ കൂടാതെ തെയ്യം, മാർഗംകളി, ഒപ്പന, അങ്ങനെ കുറേ നാടൻ കലകളുണ്ട്. അതുമാത്രമല്ല കേട്ടോ, വള്ളംകളി, കളരിപ്പയറ്റ്, അതൊക്കെ കേരളത്തിൻ്റെ സ്വന്തം കലകളാണ്. പണ്ട് കാലത്ത് മുത്തശ്ശന്മാരുടെ ചെറുപ്പകാലത്തെ തെങ്ങോല കൊണ്ടും ചകിരിനാരി കൊണ്ടും മാവില കൊണ്ടും പ്ലാവില കൊണ്ടും ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കുഞ്ഞുമക്കൾ ടോയ്സ് കൊണ്ട് കളിക്കാറില്ലേ? അതുപോലെ തന്നെ പണ്ട് കാലത്തുണ്ടാക്കിയ കളിപ്പാട്ടങ്ങളില്ലേ? തെങ്ങോല കൊണ്ട് പീപ്പി, കണ്ണട, പമ്പരം, പ്ലാവില കൊണ്ട് തൊപ്പി, അങ്ങനെ കുറേ സാധനങ്ങൾ പഴമക്കാരുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിൽ നമ്മുടെ കുട്ടികളെ ഓല കൊണ്ടും പ്ലാവില കൊണ്ടും ഉണ്ടാക്കിയ കളിപ്പാട്ടങ്ങൾ നമുക്ക് കണ്ടാലോ? നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും കണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ പാടാ കുട്ടനാടിൻ നീളം. ഇപ്പോൾ മക്കൾക്ക് കേരളത്തെ പറ്റി കുറച്ച് മനസ്സിലായില്ലേ? ഈ കേരള നാട്ടിൽ ജനിച്ചു വളർന്ന നമ്മൾ എത്ര ലക്കിയാണല്ലേ? ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ മക്കൾക്കും കേരളപ്പിറവി ദിനാശംസകൾ. താങ്ക് യു.